ഇനി ഓരോ കുടുംബത്തിന്റെയും ഒരു ഏക്കറിലുള്ള ഉൽപാദനം എങ്ങനെ കണ്ടെത്തും അഥവാ പ്രൊഡക്ഷൻ പെർ ഏക്കർ. ഇവിടെയാണ് പ്രൊഡക്ഷൻ പെർ ഏക്കർ കാണാനുള്ള സെല്ല് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒന്നാമത്തെ കുടുംബത്തിന്റെ ആകെ ക്വാണ്ടിറ്റി ഓഫ് വെജിറ്റബിൾ പ്രൊഡ്യൂസ്ഡ് ആണ് ഈ 238 കിലോഗ്രാം എന്ന് നൽകിയിട്ടുള്ളത്. ഈ 238 കിലോഗ്രാമിനെ മെഷർ ഓഫ് ലാൻഡ് യൂസ്ഡ് ഉപയോഗിച്ച ഭൂമി 0.8 ഏക്കറാണ്. അതുകൊണ്ട് ഹരിച്ചാൽ നമുക്ക് പ്രൊഡക്ഷൻ പെർ ഏക്കർ ലഭിക്കും. ഇതിനുവേണ്ടി ഈസ് ഈക്വൽ ടു ടോട്ടൽ, ടോട്ടൽ ഇവിടെ നൽകിയിട്ടുള്ളത് K5 എന്ന സെല്ലിലാണ്. അപ്പോൾ ഈസ് ഈക്വൽ ടു K5 ഡിവൈഡഡ് ബൈ D5 എന്ന് ഇവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം എൻട്ര അമർത്തി കഴിഞ്ഞാൽ നമുക്ക് 297.5 എന്ന് ലഭിക്കും. ഇതാണ് പ്രൊഡക്ഷൻ പെർ ഏക്കർ. ഇനി ബാക്കിയുള്ള ആളുകളുടെ കൂടെ പ്രൊഡക്ഷൻ പെർ ഏക്കർ കാണുന്നതിന് വേണ്ടി നമ്മൾ നേരത്തെയൊക്കെ ചെയ്തതുപോലെ ഈ ഒന്നാമത്തെ പ്രൊഡക്ഷൻ പെർ ഏക്കർ കണ്ട സെല്ല് സെലക്ട് ചെയ്യുന്നു. അതിന്റെ വലത്തെ താഴെ മൂലയിൽ മൗസ് പോയിന്റർ എത്തിക്കുന്ന സമയത്ത് ഫിൽ ഹാൻഡിൽ ടൂൾ പ്രത്യക്ഷപ്പെടുന്നു. ക്ലിക്ക് ചെയ്ത് താഴേക്ക് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ആളുകളുടെയും പ്രൊഡക്ഷൻ പെർ ഏക്കർ നമുക്കിവിടെ ലഭിക്കുന്നു. ചിലപ്പോൾ ചില സെല്ലുകളിലെങ്കിലും സംഖ്യകൾ വല്ലാതെ നീണ്ടുപോയില്ലേ, അത്തരം സെല്ലുകൾ സെലക്ട് ചെയ്ത് ടൂൾ ബാറിലുള്ള ഈ ടൂളുകൾ സെലക്ട് ചെയ്തുകൊണ്ട് നമുക്കതിൻ്റെ ദശാംശ സ്ഥാനങ്ങൾ ക്രമപ്പെടുത്താം. നോക്കൂ, ഇവിടെ ചില സെല്ലുകളിൽ ഇവിടെ ഇപ്പോൾ ദശാംശ സ്ഥാനം എത്ര, ഇവിടെ കുറച്ച് കൂടുതലുണ്ട് നമുക്ക് കാണാം. ഇവിടെ ഈ കാണുന്ന ആഡ് ഡെസിമൽ പ്ലേസ്, അതുപോലെ ഡിലീറ്റ് ഡെസിമൽ പ്ലേസ്. അപ്പോൾ ഡിലീറ്റ് ഡെസിമൽ പ്ലേസ് പലതവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ രണ്ട് ദശാംശ സ്ഥാനമാക്കി ഇതിനെ മാറ്റാൻ കഴിയും. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആദ്യം ഈ ഡിലീറ്റ് ഡെസിമൽ പ്ലേസ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ചിഹ്നമാണ് വരിക. പക്ഷേ വീണ്ടും പലതവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് കൃത്യമായിട്ട് ലഭിക്കും. ഇത്തരത്തിൽ നമുക്കിപ്പോൾ പ്രൊഡക്ഷൻ പെർ ഏക്കർ ലഭിച്ചു കഴിഞ്ഞു. പ്രവർത്തനം 6-4, മികച്ച പച്ചക്കറി ഉൽപ്പാദകരെ കണ്ടെത്താം. നമ്മളിവിടെ മികച്ച പച്ചക്കറി ഉൽപ്പാദനം കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ഏക്കറിൽ ഏറ്റവും കൂടുതൽ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന കർഷകനായിരിക്കുമല്ലോ മികച്ച ഉൽപ്പാദകൻ. അപ്പോൾ അനേകം പേരുള്ള പട്ടികയിൽ നിന്ന് ഇത് നമുക്ക് എങ്ങനെ ചെയ്യാൻ കഴിയും? ഈ പട്ടികയിൽ ഇത് സോർട്ടിംഗ് എന്ന സങ്കേതം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സോർട്ട് ചെയ്യേണ്ട എല്ലാ സെല്ലുകളും ഇത്തരത്തിൽ സെലക്ട് ചെയ്യുക. ഡാറ്റ മെനുവിൽ സോർട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏത് കോളമാണ് സോർട്ട് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. നമുക്കിവിടെ പ്രൊഡക്ഷൻ പെർ ഏക്കറാണ് സോർട്ട് ചെയ്യേണ്ടത്, അത് എൽ എന്ന കോളമാണ്. അതിവിടെ നമുക്ക് എൽ എന്ന കോളം സെലക്ട് ചെയ്യുക. അസെൻഡിങ് അല്ലെങ്കിൽ ഡിസെൻഡിങ്. അസെൻഡിങ് നൽകുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഉൽപ്പാദനം നടത്തുന്ന ആളെ ഏറ്റവും മുകളിലായി വരുന്നത് നമുക്ക് കാണാം. ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നോക്കൂ, ഏറ്റവും കുറഞ്ഞ ഉൽപ്പാദനം പ്രൊഡക്ഷൻ പെർ ഏക്കർ 100 ആണ്, അതാണ് ഏറ്റവും മുകളിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഏറ്റവും നന്നായി ഉൽപ്പാദനം നടത്തുന്നത് 297.5 ഏറ്റവും ലാസ്റ്റ് ആയിട്ട് നൽകിയതാണ്. ഇത് നമുക്ക് തിരിച്ചും സെലക്ട് ചെയ്തതിന് ശേഷം ഡാറ്റ സോർട്ട് ഡിസെൻഡിങ് എന്ന് നൽകിയാൽ ഏറ്റവും നന്നായി ഉൽപ്പാദനം നടത്തുന്ന ആളുടെ പേര് ഏറ്റവും മുകളിലായിട്ടും നമുക്ക് വരുത്താൻ കഴിയും. ഈ പട്ടികയുടെ താഴെ നമുക്ക് ആകെ ഭൂമി, അതുപോലെ ആകെ ഭൂമി എത്രയാണ് ഈ പച്ചക്കറി ഉൽപ്പാദനത്തിന് വേണ്ടി ഉപയോഗിച്ചത്, അതുപോലെ വ്യത്യസ്ത ഇനം പച്ചക്കറികൾ ആകെ എത്ര കിലോഗ്രാം നമുക്ക് ലഭിച്ചു തുടങ്ങിയവയൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഇതിനുവേണ്ടി ഓരോ പച്ചക്കറി ഇനത്തിൻ്റെയും താഴെയുള്ള ഈ കോളത്തിൽ നമുക്ക് മൗസ് ക്ലിക്ക് ചെയ്യാം. നേരത്തെ നമ്മൾ ചെയ്ത ഈ സം ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ സെലക്ഷൻ വരുന്നു. ഈസ് ഈക്വൽ ടു സം F5:F14 എന്ന് വരുന്നു. എൻട്രം അമർത്തിയ സമയത്ത് ഇത് ആകെ ഈ പച്ചക്കറി വിഭാഗത്തിൽ ആകെ എത്ര കിലോഗ്രാം എന്ന് നമുക്ക് ലഭിക്കും. അതുപോലെ മറ്റു പച്ചക്കറികളും ആകെ എത്ര എന്ന് കാണുന്നതിന് വേണ്ടി ഈ സെല്ലിൽ മൗസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം വലത്തെ താഴെ മൂലയിൽ മൗസ് പോയിന്റ് എത്തിക്കുന്ന സമയത്ത് ഫിൽ ഹാൻഡിൽ ടൂൾ വരുന്നു. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓരോ വിഭാഗത്തിലും എത്രയാണ് ആകെ നമുക്ക് ലഭിച്ചതെന്ന് കാണാം. ഇതേ പ്രവർത്തനം തന്നെ നമുക്ക് ഇവിടെ ആകെ എത്ര ഭൂമി എന്ന് കാണുന്നതിന് വേണ്ടി ഇവിടെ മൗസ് ക്ലിക്ക് ചെയ്യുന്നു. ഈ സം ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻട്രം അമർത്തുന്ന സമയത്ത് ആകെയുള്ള ഭൂമിയുടെ അളവ് ഇവിടെ ലഭിക്കും. അത് ഇതേപോലെ തന്നെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ ആകെ ഈ ഇതിനുവേണ്ടി ആകെ ഉപയോഗിച്ച ഭൂമി, ഈ കൃഷി ചെയ്യുന്നതിന് ആകെ ഉപയോഗിച്ച ഭൂമിയുടെ അളവ് നമുക്കിവിടെ ലഭിക്കും. നമുക്കിവിടെ ടോട്ടൽ എന്ന് നൽകാം. ഇവിടെ ഈ ടോട്ടൽ എന്ന് എഴുതിയ ഈ സെല്ലും അതിന് മുമ്പിലുള്ള ഈ സെല്ലും
മെർജ് ചെയ്യുന്നതിന് ഒന്നാക്കുന്നതിന് വേണ്ടി ഈ രണ്ട് സെല്ലുകൾ ഇതുപോലെ സെലക്ട് ചെയ്യുക. മെർജ് ആൻഡ് സെൻട്രൽ സെൽ എന്ന ഈ ബട്ടൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മെർജ് ചെയ്യാൻ കഴിയും. ഇനി ഇവയെല്ലാം മധ്യഭാഗത്താക്കുന്നതിന് വേണ്ടി ഇവിടെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ അലൈൻ സെൻറ്റർ ക്ലിക്ക് ചെയ്താൽ മതി. അതല്ലെങ്കിൽ ഇത് സെലക്ട് ചെയ്തതിന് ശേഷം ഫോർമാറ്റിൽ സെൽസിൽ അലൈൻമെൻറ്റ് ടാബിൽ നിന്ന് നമുക്ക് ഡിഫോൾട്ട് എന്നുള്ളത് മാറ്റി ഇവിടെ സെൻറ്റർ എന്നാക്കാം. ഇവിടെ ഹൊറിസോണ്ടൽ സെൻറ്ററും അതുപോലെ വെർട്ടിക്കൽ സെൻറ്ററും നമുക്ക് ഒരേ സമയത്ത് തന്നെ മിഡിൽ വെർട്ടിക്കൽ മിഡിൽ എന്നുള്ളതും നമുക്ക് ഒരേ സമയത്ത് തന്നെ ഇവിടെ ചെയ്യാൻ കഴിയുന്നു. അതുപോലെ ഇവിടെയും നമുക്ക് ഇതേപോലെ എല്ലാം സെലക്ട് ചെയ്തതിന് ശേഷം ഫോർമാറ്റ് മെനുവിൽ നിന്ന് സെൽസിൽ പോയി കഴിഞ്ഞാൽ അലൈൻമെൻറ്റ് ടാബിൽ നമുക്ക് ഹൊറിസോണ്ടലും വെർട്ടിക്കലും സെൻ്ററാക്കാം. വെർട്ടിക്കൽ എന്നുള്ളതിന് നമ്മൾ സെൻറ്റർ എന്നുള്ളതിന് പകരം മിഡിൽ എന്ന് നൽകുന്നു. ഓക്കെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി എല്ലാം മധ്യഭാഗത്തായി ക്രമീകരിച്ചതായിട്ട് നമുക്ക് കാണാം. ഇനി ഈ സെല്ലുകൾ കൂടി നമുക്ക് ബോർഡർ നൽകണം. അതിനുവേണ്ടി ഈ സെല്ലുകളെല്ലാം സെലക്ട് ചെയ്തു. അവിടെ ഫോർമാറ്റ് സെൽസിൽ നേരത്തെ നമ്മൾ പോയത് അലൈൻമെൻറ്റ് ടാബിലാണ്. തൊട്ട് തന്നെയുള്ള ബോർഡർ എന്ന ടാബിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ബോർഡറുകൾ നൽകാൻ ഉള്ള ഓപ്ഷൻ കാണാം. അപ്പോൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ സ്റ്റൈലെല്ലാം നൽകാം. ഓക്കെ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ഈ താഴെയുള്ള സെല്ലുകൾക്കും ബോർഡർ വന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. പ്രവർത്തനം 6.6 ചാർട്ട് ഉൾപ്പെടുത്താം. ചാർട്ട് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി നമുക്ക് ഈ ടേബിളിൽ നിന്ന് എന്തിൻ്റെ ചാർട്ടാണ് ഉൾപ്പെടുത്തേണ്ടത് എന്ന് നോക്കണം. നമുക്കിവിടെ ഓരോ പച്ചക്കറികളും ആകെ എത്ര ഉൽപ്പാദിപ്പിക്കുന്നു എന്നതാണ് ഉൾപ്പെടുത്തേണ്ടതെങ്കിൽ ഈ പച്ചക്കറി എഴുതിയത് ഇവിടെ സെലക്ട് ചെയ്യുന്നു. കൺട്രോൾ കീ അമർത്തിയതിന് ശേഷം അതിൻ്റെ ടോട്ടലും നമുക്ക് ഇത്തരത്തിൽ സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഇൻസേർട്ട് ചാർട്ട് എന്ന ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ചാർട്ട് പ്രിപ്പയർ ചെയ്യാനുള്ള ചാർട്ട് വിസാർഡ് എന്ന ജാലകം വരുന്നു. ഇവിടെ നമ്മൾ കോളം ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യാം. ഇവിടെ നമുക്ക് ബാർ, പൈ ഡയഗ്രാം തുടങ്ങിയവയൊക്കെ നമുക്ക് ലൈൻ ഡയഗ്രാം ഉൾപ്പെടെ നമുക്ക് വരയ്ക്കാൻ കഴിയും. ഇവിടെ നമ്മൾ കോളം സെലക്ട് ചെയ്യുന്നു, നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഡാറ്റ റേഞ്ച് നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. അതുപോലെ ഡാറ്റ സീരീസ്, ഡാറ്റ എലമെൻറ്റ്സ്, എന്താണ് ടൈറ്റിൽ നൽകേണ്ടത്, അതുപോലെ സബ് ടൈറ്റിൽ, എക്സ് ആക്സിസിലും വൈ ആക്സിസിലും എന്താണ് വരേണ്ടത് എന്നിവയൊക്കെ നൽകിയതിന് ശേഷം ഫിനിഷ് ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമുക്ക് ഇത്തരത്തിലൊരു ഗ്രാഫ് നമ്മുടെ ഈ പച്ചക്കറിയുമായി ബന്ധപ്പെട്ട ഒരു ചാർട്ട് നമുക്കിവിടെ വരും. ഇത് നമുക്ക് ഈ ക്ലിക്ക് ചെയ്ത് ചെറുതാക്കി മറ്റ് ഭാഗത്തേക്ക് ക്രമീകരിക്കാവുന്നതാണ്. ഇപ്പോൾ നോക്കൂ, ഓരോ വ്യത്യസ്ത ഇനം പച്ചക്കറികൾ കിലോഗ്രാമിൽ, ഇതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട് കുക്കുംബറാണ് ഏറ്റവും കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം 600 കിലോ. നോക്കൂ, ഇവിടെ 559 കിലോഗ്രാം കുക്കുംബറാണ് ഉള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചാർട്ടുകൾ നമുക്ക്, വ്യത്യസ്ത രൂപത്തിലുള്ള ചാർട്ടുകൾ നമുക്ക് ഇൻസേർട്ട് ചെയ്യാൻ കഴിയും. ഇനി ഏതെങ്കിലും ഒരാളുടെ, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ, ഇപ്പോൾ ഒന്നാമതായി നൽകിയിരിക്കുന്ന വ്യക്തിയുടെ മാത്രം വിവരങ്ങൾ, അതിനുള്ള ഒരു ഗ്രാഫ് വരയ്ക്കണമെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ തന്നെ ഇവിടെ ഈ പച്ചക്കറികൾ മാത്രം സെലക്ട് ചെയ്യുന്നു. അതിന് താഴെ അയാളുടെ മാത്രം ആ ഒരു വരി മാത്രം നമ്മൾ ഇത്തരത്തിൽ സെലക്ട് ചെയ്തതിന് ശേഷം ഇൻസേർട്ട് ചാർട്ട് ക്ലിക്ക് ചെയ്യുന്നു. കോളം ചാർട്ടാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അത് സെലക്ട് ചെയ്യുന്നു. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തു, വീണ്ടും നെക്സ്റ്റ് ക്ലിക്ക് ചെയ്തു. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയം ടൈറ്റിൽ എന്ന ഭാഗത്ത് നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ കുടുംബത്തിൻ്റെ പേര് നൽകാം. അതുപോലെ എക്സ് ആക്സിലും വൈ ആക്സിലും വേണ്ട കാര്യങ്ങളും നൽകാം. ഇത് വെജിറ്റബിൾ പ്രൊഡക്ഷൻ. നമുക്കിവിടെ ഈ ഒന്നാമത്തെ ആളുടെ വീട്ടുപേര് നമുക്ക് ഷാനി ഭവൻ എന്നാണ്. അത് നമുക്കിവിടെ വെജിറ്റബിൾ പ്രൊഡക്ഷൻ ഷാനി ഭവൻ എന്ന് നൽകാം. അതുപോലെ എക്സ് ആക്സിസിൽ നമ്മൾ വെജിറ്റബിൾസ് ആണുള്ളത്, വെജിറ്റബിൾസ്. അതുപോലെ ഈ വൈ ആക്സിസിൽ നമുക്കറിയാം പ്രൊഡക്ഷൻ ആണ്. നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള പ്രൊഡക്ഷൻ ഇൻ കിലോഗ്രാം എന്ന് എഴുതാനാണ്. അപ്പോൾ നമുക്കിവിടെ പ്രൊഡക്ഷൻ ഇൻ കിലോഗ്രാം എന്ന് നൽകി ഫിനിഷ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ പ്രൊഡക്ഷൻ ഇൻ കിലോഗ്രാം എന്നും ഇവിടെ വെജിറ്റബിൾസ് എന്നും ഇവിടെ വെജിറ്റബിൾ പ്രൊഡക്ഷൻ ഷാനി ഭവൻ എന്നും ഒന്നായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഈ ഒരു ഗ്രാഫ് നമുക്ക് ഇത്തരത്തിൽ സെലക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മൂലകളിൽ പിടിച്ചത് വലുപ്പം ചെറുതാക്കാം, മറ്റ് സ്ഥലങ്ങളിലേക്ക് ഇത് മാറ്റിവെക്കാവുന്നതാണ്. മാറ്റിയതിന് ശേഷം നമുക്കിതിൻ്റെ വലുപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ആവാം. പ്രവർത്തനങ്ങൾ സേവ് ചെയ്യുക.